30 ലക്ഷം വർഷങ്ങൾക്ക് മുമ്പ് ആഫ്രിക്ക ഒരു മരുഭൂമി പ്രദേശമേ ആയിരുന്നില്ല. ഒരുപാട് പുഴകളും പച്ചപ്പ് നിറഞ്ഞ സ്ഥലം തന്നെയായിരുന്നു. ഈ കാലത്ത് ചതുപ്പ് നിലത്തിൽ ജീവിച്ച മീനായിരുന്നു ആഫ്രിക്കൻ മുഷി. പിന്നീട് ജലലഭ്യത കുറഞ്ഞ് ആഫ്രിക്ക മരുഭൂമിയായപ്പോൾ ഈ മീനുകളിൽ നല്ലൊരു ശതമാനം മീനുകളും ചത്തുപോയി. പക്ഷേ അതിൽ ചില ആരോഗ്യമുള്ള മീനുകൾ അടുത്ത മഴക്കാലം വരെ ജീവൻ നിലനിർത്തി. ഈ മീനുകളുടെ അടുത്ത തലമുറയിലെ മീനുകൾ കനത്ത വേനലിനെ അതിജീവിക്കുവാൻ പഠിച്ചു. മഴക്കാലമായാൽ കിട്ടാവുന്ന അത്ര ജീവികളെ ഭക്ഷിച്ചു. വേനൽക്കാലത്ത് ചളിയുടെ അടിയിൽ പോയി ദീർഘനിദ്ര പ്രാപിക്കും. ഇങ്ങനെ ചെയ്യുമ്പോൾ വായു ലഭിക്കാൻ വേണ്ടി മണ്ണിൽ ചെറിയ ദ്വാരം നിർമ്മിക്കും. ഇങ്ങനെ അന്തരീക്ഷത്തിലെ വായു ശ്വസിച്ചതോടെ ഈ മീനുകൾക്ക് കാലക്രമേണ ശ്വാസകോശമുണ്ടായതോടെ ഈ മീനുകൾ കൂടുതൽ അപകടകാരികളായി മാറി. വെള്ളത്തിൽ നിന്നും കരയിലേക്ക് വന്ന് ഇര പിടിക്കാനായി തുടങ്ങി. ഈ മീനുകൾ മൊത്തം ആവാസ വ്യവസ്ഥയ്ക്ക് തന്നെ ഒരു ഭീഷണിയായി മാറുന്ന അവസ്ഥയായി. അതുകൊണ്ട് തന്നെ ഈ മീനുകളെ വളർത്തുന്നത് സർക്കാർ നിയമം മൂലം നിരോധിച്ചിട്ടുണ്ട്.